ॐ नमो नारायणाय ॐ नमो नारायणाय ॐ नमो नारायणाय ॐ नमो नारायणाय श्रीमद् महाभागवतम् तृतीय स्कंधम् पंचविंशतितमोऽध्यायः पंचविंशति एन्नाल् इरुपत्ति अंच इरुपत्तंजामत्ते अध्यायम् देवहूति कपिल संवादम् कपिल भगवान् भक्ति योगते कुरिच्च उपदेशिक्कुन्नु शौनक उवाच शौनक महर्षि परञ्ञु तुडंगुन्नतायिट्टाण् इविडे काणिक्कुन्नत् ओन्नामत्ते श्लोकम् कपिलः तत्त्वसंख्याता कपिलस्तत्त्वसंख्याता भगवान् आत्ममायया जातः स्वयमज साक्षात् आत्मप्रज्ञप्तये साक्षादात्मप्रज्ञप्तये नृणां कपिलस्तत्त्वसंख्याता भगवान् आत्ममायया जातः स्वयमज साक्षादात्मप्रज्ञप्तये नृणां അജഹ ജനന മരണങ്ങൾ തുടങ്ങി ആ ഒരു വികാരങ്ങളില്ലാത്ത ആറ് വികാരങ്ങൾ ഇല്ലാത്ത ജനിക്കുക വളരുക വികസിക്കുക പെരുകുക തുടങ്ങിയുള്ള ആറ് വികാരങ്ങൾ മാറ്റങ്ങൾ ഇല്ലാത്ത സാക്ഷാത് ഭഗവാൻ സാക്ഷാത് വിഷ്ണു ഭഗവാൻ നൃണാം മനുഷ്യർക്ക് ആത്മപ്രജ്ഞപ്തയെ ആത്മതത്വോപദേശം ചെയ്യുവാനായി ആത്മമായയാ ഭഗവാനും ഒരു ശരീരം സ്വീകരിക്കണമെങ്കിൽ തൻ്റെ തന്നെ ശക്തിയായ മായയെ തനിക്ക് അധീനമാക്കിയിട്ടാണ് ജനിക്കുന്നത് അങ്ങനെ കപിലഹ കപിലൻ എന്ന പേരിൽ തത്വസംഖ്യാത സാഖ്യശാസ്ത്ര പ്രവർത്തകനായി സ്വയം ജാത സ്വയമേവ ജനിച്ചുവല്ലോ ഇങ്ങനെ ശൗനക മഹർഷി തുടക്കത്തിൽ പറയുകയാണ് കപിലസ്തത്വസംഖ്യാതഭഗവാനാത്മമായയാ ജാതസ്വയമജ സാക്ഷാദാത്മപ്രജ്ഞപ്തയേ നൃണാം രണ്ടാമത്തെ ശ്ലോകം നഹി അസ്യ ഹി അസ്യ വഷ്മണഃ പുംസാം വരിംനഃ സർവയോഗിനാം വിശ്രുതൌ ശ്രുതദേവസ്യ ഭൂരി തൃപ്യന്തി മേ അസവഹ മേ അസവഹ നഹ്യസ്യ വഷ്മണ പുംസാം വരിംന സർവയോഗിനാം വിശ്രുതൗ ശ്രുതദേവസ്യ ഭൂരി തൃപ്യന്തി മേ അസവഹ പുംസാം മനുഷ്യർക്കിടയിൽ വഷ്മണഹ ഉത്തമനും സർവയോഗിനാം എല്ലാ യോഗികൾക്കുമിടയിൽ വരിംനഹ വരിഷ്ഠനും ശ്രേഷ്ഠനും ശ്രുതദേവസ്യ ഭഗവാനെക്കുറിച്ച് ശ്രദ്ധിച്ച് കേട്ടാൽ തന്നെ ഭഗവാൻ ഉള്ളിൽ പ്രകാശിക്കും അങ്ങനെയുള്ളവനുമായ അസ്യ ഈ ഭഗവാൻ്റെ വിശ്രുതൗ കീർത്തിയിങ്കൽ മേ അസവഹ എൻ്റെ ഇന്ദ്രിയങ്ങൾ ഭൂരി അത്രയധികം ന തൃപ്യന്തിഹി തൃപ്തിപ്പെടുന്നില്ല അതായത് ഇനിയും ഇനിയും കേൾക്കണം എന്തൊക്കെയായിരുന്നു കപില ഭഗവാൻ ചെയ്തത് അദ്ദേഹം അമ്മയായ ദേവഹൂതിക്ക് നൽകിയ ഉപദേശങ്ങൾ എന്തൊക്കെയായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാൻ ഞാൻ അത്യധികമായി താൽപ്പര്യപ്പെടുന്നു എന്നാണ് ഈ പറഞ്ഞതിന് അർത്ഥം നഹ്യസ്യ വഷ്മണ പുംസാ വരിംന സർവയോഗിനാ വിശ്രുതൗ ശ്രുതദേവസ്യ ഭൂരി തൃപ്യന്തി മേസവ മൂന്നാമത്തെ ശ്ലോകം യത് യത് വിധത്തെ യദ്യത് വിധത്തെ ഭഗവാൻ സ്വച്ഛന്ദാത്മാ ആത്മമായയാ സ്വച്ഛന്ദാത്മാത്മമായയാ താനി മേ ശ്രദ്ധധാനസ്യ കീർത്തന്യാനി അനുകീർത്തയാ കീർത്തന്യാന്യനുകീർത്തയാ
यद्यद्विधत्ते भगवान् स्वच्छन्दात्मात्ममायया तानि मे श्रद्धधानस्य कीर्तन्यान्यनुकीर्तया। स्वच्छन्द आत्मा തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വീകരിച്ച ഭഗവാൻ, ഈ ഒരു കപില മൂർത്തിയായിരിക്കുന്ന ഭഗവാൻ ആത്മമായയാ തൻ്റെ ആ മായാവൈഭവത്താൽ ഈ ഭൂമിയിൽ യത്ത് യത്ത് എന്തൊക്കെ വിധത്തെ ആചരിച്ചുവോ കീർത്തന്യാനി കീർത്തിക്കപ്പെടേണ്ടതായ താനി ആ കാര്യങ്ങളെ ശ്രദ്ധധാനസ്യ ശ്രദ്ധാലുവായിട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന മേ എനിക്കായിക്കൊണ്ട് അനുകീർത്തയാ അങ്ങ് തുടർന്ന് വിവരിച്ചാലും എന്ന് സൂതനോട് പറയുകയാണ്. കപിലമൂർത്തിയുടെ അവതാര ഉദ്ദേശം എന്തൊക്കെയായിരുന്നു, അദ്ദേഹം എന്തൊക്കെ ആചരിച്ചു, ഇതെല്ലാം എനിക്ക് മനസ്സിലാകുന്ന രീതിയിൽ അത് പറഞ്ഞു തന്നാലും. യദ്യതുവിധത്തെ ഭഗവാൻ സ്വച്ഛന്ദാത്മാത്മമായയാ താനി മേ ശ്രദ്ധധാനസ്യ കീർത്തന്യാന്യനുകീർത്തയാ. ഇനി സൂതൻ പറയുകയാണ്, ഇത് തന്നെയായിരുന്നു വിദുരരും ചോദിച്ചത്. ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് മൈത്രേയ മഹർഷി ഇപ്രകാരം പറഞ്ഞിരുന്നു എന്ന് പറയുകയാണ് നാലാമത്തെ ശ്ലോകം. ദ്വൈപായനസഖ തു ഏവം ദ്വൈപായനസഖസ്ത്വേവം മൈത്രേയോ മൈത്രേയ ഭഗവാൻ തഥാ ഭഗവാൻസ്തഥാ പ്രാഹ ഇതം പ്രാഹേദം വിദുരം പ്രീത ആന്വിക്ഷിക്കാം പ്രചോദിതഃ. ദ്വൈപായനസഖസ്ത്വേവം മൈത്രേയോ ഭഗവാൻസ്തഥാ പ്രാഹേദം വിദുരം പ്രീത ആന്വിക്ഷിക്കാം പ്രചോദിതഃ. ഏവം തു ഇപ്രകാരം തന്നെയാണ് ദ്വൈപായന സഖഹ കൃഷ്ണദ്വൈപായനൻ വേദവ്യാസരുടെ സഖഹ സഖാവായ ഭഗവാൻ മൈത്രേയ സർവജ്ഞനും ആയിട്ടുള്ള മൈത്രേയ മഹർഷി ഇതേ ചോദ്യം ചോദിച്ച വിദുരം വിദുരരോട് തഥാ അതായത് ശൗനകാദികളോട് പറയുന്നു, നിങ്ങൾ എങ്ങനെയാണോ എന്നോടിപ്പോൾ ചോദിച്ചത് അതേ പ്രകാരം വിദുരരും ചോദിച്ചു. അങ്ങനെ അന്വീക്ഷിക്കാം ആത്മവിദ്യാ വിഷയത്തിൽ പ്രചോദിത പ്രേരിതനായിട്ട് ചോദിച്ചപ്പോൾ ഉത്തരം പറയാൻ പ്രേരിപ്പിക്കപ്പെട്ടു. ആ പറയുന്നതിൽ അദ്ദേഹത്തിന് വലിയ സന്തോഷമായിരുന്നു. അതുകൊണ്ട് പ്രീത സന്തുഷ്ടനായിട്ട് മൈത്രേയ മഹർഷി ഇതം പ്രാഹ ഇപ്രകാരം പറഞ്ഞു, അത് തന്നെ ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരാം. ദ്വൈപായന സഖസ്ത്വേവം മൈത്രേയോ ഭഗവാൻസ്തഥാ പ്രാഹേദം വിദുരം പ്രീത ആന്വീക്ഷിക്കാം പ്രചോദിത. കർദമ മുനി പോയതിനു ശേഷമുള്ള കാര്യങ്ങൾ മൈത്രേയ മഹർഷി പറയുകയാണ്. മൈത്രേയ ഉവാച അഞ്ചാമത്തെ ശ്ലോകം. പിതരി പ്രസ്ഥിതേ അരണ്യം പ്രസ്ഥിതേ അരണ്യം മാതുഹു പ്രിയ ചികീർഷയാ തസ്മിൻ ബിന്ദുസരേ അവാത്സീത് ബിന്ദുസരേ അവാത്സീത് ഭഗവാൻ കപിലഹ കില. പിതരി പ്രസ്ഥിതേ അരണ്യം മാതു പ്രിയ ചികീർഷയാ തസ്മിൻ ബിന്ദുസരേ അവാത്സീത് ഭഗവാൻ കപിലഹ കില. പിതരി പിതാവ് അരണ്യം വനത്തിലേക്ക് പ്രസ്ഥിതേ യാത്രയായതിന് ശേഷം ഭഗവാൻ കപിലഹ കപില ഭഗവാൻ മാതുഹു തൻ്റെ അമ്മയ്ക്ക് പ്രിയ ചികീർഷയാ പ്രീതി ഉണ്ടാക്കുവാനുള്ള ആ ആഗ്രഹത്താൽ അമ്മയ്ക്ക് സന്തോഷം കൊടുക്കുവാനായിട്ട് തസ്മിൻ കില അതേ ബിന്ദുസരേ ബിന്ദുസരസിൽ അവാത്സീത് താമസിച്ചു. കർദമ മുനിയോടൊത്ത് ഒരുപാട് കാലമായി താമസിച്ചു കൊണ്ടിരുന്ന അതേ ബിന്ദുസരസിൽ തന്നെയാണ് കപില ഭഗവാൻ തൻ്റെ അമ്മയോടൊപ്പം താമസിച്ചത്. പിതരി പ്രസ്ഥിതേരണ്യം മാതു പ്രിയ ചികീർഷയാ തസ്മിൻ ബിന്ദുസരേ വാസേ ഭഗവാൻ കപിലക്കില. ആറാമത്തെ ശ്ലോകം.
തം ആസീനം അകർമാണം തമാസീനം അകർമാണം തത്വമാർഗ അഗ്രദർശനം തത്വമാർഗ അഗ്രദർശനം സ്വസുതം ദേവഹൂതി ആഹ ദേവഹൂത്യാഹ ധാതുഹു സംസ്മരതി വചഃ തമാസീനമകർമാണം തത്വമാർഗ അഗ്രദർശനം സ്വസുതം ദേവഹൂത്യാഹ ധാതുഃ സംസ്മരതി വചഃ ആസീനം തൻ്റെ അടുത്ത് വന്ന് ഇരുന്ന ഉപവിഷ്ടനായ അകർമാണം എല്ലാ കർമ്മങ്ങളിൽ നിന്നും നിവൃത്തനായ തത്വമാർഗ അഗ്രദർശനം തത്വമാർഗത്തിൻ്റെ അങ്ങേയറ്റം അതാണ് അഗ്രം അങ്ങേയറ്റത്തെ കാട്ടിത്തരുന്നവനുമായ തം സ്വസുതം ആ തൻ്റെ മകനോട് എന്നാൽ തൻ്റെ മകൻ ആരാണെന്ന് ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ധാതുഹു ബ്രഹ്മാവിൻ്റെ വചഃ വചനത്തെ സംസ്മരതി നല്ലതുപോലെ ഓർത്തുകൊണ്ടിരുന്ന ദേവഹൂതി ദേവഹൂതി ഇപ്രകാരം തൻ്റെ മകനായിരിക്കുന്ന എന്നാൽ സാക്ഷാൽ നാരായണ സ്വരൂപനായ കപില ഭഗവാനോട് ഇപ്രകാരം പറഞ്ഞു തമാസീനമകർമാണം തത്വമാർഗാഗ്രദർശനം സ്വസുതം ദേവഹൂത്യാഹ ധാതു സംസ്മരതി വച ദേവഹൂതി ഉവാച ദേവഹൂതി പറയുകയാണ് ഏഴാമത്തെ ശ്ലോകം നിർവിണ്ണ നിതരാം ഭൂമൻ അസത് ഇന്ദ്രിയ തർപ്പണാത് ഭൂമൻ അസത് ഇന്ദ്രിയ തർപ്പണാത് യേന സംഭാവ്യമാനേന പ്രപന്ന അന്ധം പ്രപന്നാന്ധം തമഹ പ്രഭോ നിർവിണ്ണ നിതരാം ഭൂമൻ അസത് ഇന്ദ്രിയ തർപ്പണാത് യേന സംഭാവ്യമാനേന പ്രപന്നാന്ധം തമഹ പ്രഭോ ഹേ ഭൂമൻ ആരാണ് ഭഗവാൻ എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത് മഹാനുഭാവനായ അല്ലയോ കപിലമൂർത്തേ മകനെ എന്നൊന്നുമല്ല വിളിക്കുന്നത് അസത് ഇന്ദ്രിയ തർപ്പണാത് അസത്തുക്കളായ ഉണ്ടായി നശിക്കുന്ന ആ നശിക്കുന്ന പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മമായ മേളനം കൊണ്ട് ഉണ്ടായ ഇന്ദ്രിയങ്ങളെ തർപ്പണാത്ത് ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തിയാൽ എനിക്ക് സുഖം കിട്ടും എന്ന് വിചാരിച്ച് ഇത്രയും നാൾ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തി ജീവിച്ചു അങ്ങനെ ഞാനിപ്പോൾ നിതരാം നിർവിണ്ണ അങ്ങേയറ്റം വലഞ്ഞിരിക്കുന്നു ഓരോ തവണയും തൃപ്തി കിട്ടുന്നുണ്ട് പക്ഷേ തൊട്ടടുത്ത നിമിഷം ആ സുഖം ഇല്ലാതാകുന്നു അതേസമയം അത് വേണമെന്ന ആഗ്രഹത്താൽ വീണ്ടും വീണ്ടും അതേ സുഖം വേണമെന്നാഗ്രഹിക്കുന്നതുകൊണ്ട് വീണ്ടും അതേ സുഖത്തിന് വേണ്ടി അലയുന്നു അങ്ങനെ ഞാൻ വലഞ്ഞിരിക്കുന്നു ഈ ഇന്ദ്രിയങ്ങൾ എനിക്ക് സുഖം കൊണ്ടുതരും എന്ന് സംഭാവ്യമാനേന അങ്ങനെ ഞാൻ ഭാവിച്ചു അങ്ങനെയാണ് ഇത്രയും കാലം ജീവിച്ചത് യേന ആ കാരണത്താൽ ഹേ പ്രഭോ അന്ധം തമഹ പക്ഷെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് കൂരിരുട്ടിലേക്കാണെന്ന് ഞാൻ അറിഞ്ഞില്ല അങ്ങനെ അന്ധം തമഹ പ്രപന്ന മഹാമോഹത്തെ ഞാൻ പ്രാപിച്ചിരിക്കുന്നു ഇന്ദ്രിയങ്ങൾ എനിക്ക് സുഖം തരുമെന്ന് വിചാരിച്ച് ഇത്രയും കാലം ഇന്ദ്രിയ സുഖത്തിനായി ഞാൻ ആഗ്രഹിച്ചുകൊണ്ടേയിരുന്നു അതിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഞാൻ പലതും ആഗ്രഹിച്ചു അത് നേടി എന്ന് ഞാൻ വിചാരിച്ചു പക്ഷേ ഓരോ സുഖവും അനുഭവിച്ച ആ നിമിഷത്തിന് തൊട്ടപ്പുറത്തേക്ക് അല്ലെങ്കിൽ തൊട്ടടുത്ത നിമിഷം അത് ഇല്ലാതാകുന്നു എന്ന് ഇപ്പോഴാണ് ചിന്തിക്കുന്നത് എന്നാൽ ഇനി വേണ്ട എന്ന് വെക്കാൻ പറ്റുന്നുണ്ടോ ഇല്ല പഴയ ആ ഓർമ്മ അതായത് മുൻപൊരിക്കൽ അനുഭവിച്ചതിൻ്റെ ഓർമ്മയിൽ ഇനിയും വേണം എന്ന് ചിന്തിച്ചു പോകുന്നു പക്ഷെ അങ്ങനെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തി പോയ ഈ യാത്ര അവസാനം എത്തിയത് മഹാന്ധകാരത്തിലാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു നിർവിണ്ണ നിതരാ ഭൂമൻ അസദിന്ദ്രിയ തർപ്പണാ യേന സംഭാവ്യമാനേന
പ്രപന്നാഥം തമപ്രഭോ. എട്ടാമത്തെ ശ്ലോകം. തസ്യത്വം തമസഹ അന്ധസ്യ തമസോ അന്ധസ്യ ദുഷ്പാരസ്യ അദ്യ ദുഷ്പാരസ്യാദ്യ പാരകം സച്ചക്ഷുഃ ജന്മനാം അന്തേ സച്ചക്ഷുർജന്മനാം അന്തേ ലബ്ധം മേ ത്വദനുഗ്രഹാത്. തസ്യത്വം തമസോന്ധസ്യ ദുഷ്പാരസ്യാദ്യ പാരകം സച്ചക്ഷുർജന്മനാം അന്തേ ലബ്ധം മേ ത്വദനുഗ്രഹാത്. ദുഷ്പാരസ്യ കരകാണാത്ത അന്ധസ്യ ഘോരമായ തസ്യ തമസഹ ആ അന്ധകാരത്തിൻ്റെ പാരകം മറുകരയെ എത്തിക്കുന്ന സച്ചക്ഷുഃ തെളിഞ്ഞ കണ്ണ് ജ്ഞാനം കൊണ്ട് തെളിഞ്ഞ കണ്ണ് വേണം. ആ കണ്ണ് തന്നെയായിരിക്കുന്ന ത്വം അങ്ങ് എങ്ങനെയാണ് എനിക്കിപ്പോൾ അങ്ങൻ്റെ മകനായിട്ട് തന്നെ ജനിച്ചത്? ജന്മനാം ഒരുപാട് ജന്മങ്ങളായിട്ട് ഞാൻ ചെയ്ത പുണ്യം അതിൻ്റെ അന്തേ ഒടുവിലിതാ അദ്യ ഇപ്പോൾ അങ്ങ് തന്നെ എൻ്റെ മകനായി ജനിച്ചു. ഒപ്പം എനിക്കിത് കേൾക്കണമെന്ന ആഗ്രഹം തോന്നി. അതാണ് ത്വദനുഗ്രഹാത് മേലബ്ധം അങ്ങയുടെ ആ കടാക്ഷം കൊണ്ട് എനിക്കിത് ലഭിച്ചു. നമ്മൾ ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിച്ച് നമ്മുടെ കർമ്മദോഷങ്ങളൊക്കെ കുറേ തീർന്നു കഴിയുമ്പോഴാണ് പലർക്കും ആത്മവിചാരം ചെയ്യണം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കണമെന്ന് തോന്നുന്നത്. അതുകൊണ്ട് കഷ്ടങ്ങൾ അനുഭവിക്കുമ്പോൾ ആ അനുഭവിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഈശ്വരനെ കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ പിന്നീട് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക അന്നത്തെ അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ച ആ ദുഃഖ അനുഭവം കൊണ്ടാണ് ഇന്നെനിക്ക് ഭഗവാനിലേക്ക് തിരിയണം എന്ന ഒരു ചിന്തയുണ്ടായത്. അതിന് കാരണമിതാണ്, ആ അനുഭവത്തിലൂടെ നമ്മൾ കുറേയേറെ നമ്മുടെ ആ കർമ്മദോഷങ്ങൾ അനുഭവിച്ച് തീർത്തു. അങ്ങനെ അനുഭവിച്ച് തീർത്തപ്പോഴാണ് നമ്മുടെ പുണ്യം തെളിഞ്ഞു വന്നത്. ആ സമയത്താണ് ഇങ്ങനെയൊക്കെ കേൾക്കാൻ തോന്നുന്നത്. പക്ഷേ ഭഗവാൻ ഗീതയിൽ പറഞ്ഞതുപോലെ തുടക്കത്തിൽ കേൾക്കാൻ ഒരുപാട് പേരുണ്ടാകുമെങ്കിലും പതുക്കെ പതുക്കെ അതിൻ്റെ എണ്ണം കുറയുന്നത് നമുക്ക് കാണാം. കാരണം ഇതെല്ലാവർക്കും സാധിക്കില്ല. എന്തുകൊണ്ടെന്നാൽ അത്രയും പുണ്യം നിറഞ്ഞ ആളുകൾക്ക് മാത്രമേ ഈ ഭാഗവതം മുഴുവനായി കേൾക്കണമെന്ന തോന്നൽ പോലും ഉണ്ടാവുകയുള്ളൂ. കാരണം ഒരു തവണ ശ്രദ്ധയോടെ കേട്ടാൽ മാത്രം മതിയാകും ആ സത്യസാക്ഷാത്കാരം നേടാനായിട്ട്. അതായത് ഈ ജന്മത്തിൽ തന്നെ അത് കിട്ടിയില്ലെങ്കിലും അതിൻ്റെ പടിവാതിൽക്കൽ നമ്മൾ എത്തി നിൽക്കും. അങ്ങനെ എത്തി നിൽക്കാൻ യോഗ്യതയുള്ളവർ മാത്രമേ ക്ഷമയോടെ ഇത് മുഴുവനും കേൾക്കണം എന്ന് ചിന്തിക്കുകയുള്ളൂ. അങ്ങനെ വളരെ വളരെ ചുരുക്കം പേരേ ഉണ്ടാവുകയുള്ളൂ അങ്ങനെ കേൾക്കാൻ ഭാഗ്യം സിദ്ധിച്ചവർ. മനസ്സിലാക്കുക, നിങ്ങളുടെ ജന്മപുണ്യമാണ് ഇങ്ങനെയൊരു ഭാഗവതം അല്ലെങ്കിൽ ഭഗവത്ഗീത എന്തുമാകട്ടെ വളരെ ശ്രദ്ധയോടെ മനനം ചെയ്തുകൊണ്ട് കേൾക്കാൻ സാധിക്കുക എന്നത്. അതാണ് ഇവിടെ ദേവഹൂതി പറഞ്ഞത്. ഒരുപാട് ജന്മങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്, അതിനുശേഷം ഇതായിപ്പോൾ എനിക്ക് പുണ്യം ലഭിച്ചിരിക്കുന്നു അല്ലെങ്കിൽ എൻ്റെ പുണ്യം അതിൻ്റെ ഫലപ്രാപ്തിയിലെത്തിയിരിക്കുന്നു എന്നതിൻ്റെ തെളിവായി അങ്ങ് തന്നെ എൻ്റെ മകനായി ജനിച്ചു. എനിക്കിത് കേൾക്കണമെന്ന ആഗ്രഹവും ഉണ്ടായി. എല്ലാം ഭഗവാനെ അങ്ങയുടെ അനുഗ്രഹമാണ്. തസ്യത്വം തമസോന്ധസ്യ ദുഷ്പാരസ്യാദ്യ പാരകം സച്ചക്ഷുർജന്മനാമന്തേ ലബ്ധം മേ ത്വദനുഗ്രഹാത്. ഒൻപതാമത്തെ ശ്ലോകം. യഹ ആദ്യോ ആദ്യഹ ഭഗവാൻ പുംസാം ഈശ്വരോ പുംസാം ഈശ്വരോ വൈ ഭവാൻ കില ലോകസ്യ തമസാ അന്ധസ്യ
തമസാന്ധസ്യ ചക്ഷുഹു സൂര്യ ഇവ ഉദിതഹ ഇവോദിതഹ. യ ആദ്യോ ഭഗവാൻ പുംസാം ഈശ്വരോ വൈ ഭവാൻ കില ലോകസ്യ തമസാന്ധസ്യ ചക്ഷുഃ സൂര്യ ഇവോദിതഹ. യഹ യാതൊരു ഭഗവാനാണോ പുംസാം എല്ലാ ജീവന്മാരുടെയും ആദ്യഹ ആദികാരണമായിരിക്കുന്നത്, ഭഗവാൻ ജ്ഞാന ഐശ്വര്യാദിപൂർണനായിട്ടുള്ള ഈശ്വരഹ വൈ ആ ഈശ്വരൻ തന്നെയാണോ അങ്ങനെയുള്ള ഭവാൻ നിന്തിരുവടി തമസ മോഹമാകുന്ന അന്ധകാരത്താൽ അന്ധസ്യ കണ്ണുകാണാതായ ഈ ലോകസ്യ ലോകത്തിന് തന്നെ ചക്ഷുഹു നേത്രമായിട്ട് ജ്ഞാനനേത്രമായിട്ട് സൂര്യഹ ഇവ സൂര്യനെപ്പോലെ ഉദിതഹ കില ഉദിച്ചതാണല്ലോ അങ്ങയുടെ അവതാര ലക്ഷ്യം തന്നെ ഞങ്ങളെപ്പോലെ മഹാമോഹമാകുന്ന അന്ധകാരത്തിൽപ്പെട്ട് ഉഴലുന്ന ജീവന്മാർക്ക് വെളിച്ചമായിത്തീരുക എന്നതാണല്ലോ. അങ്ങനെയുള്ള സൂര്യൻ തന്നെയാണ് അങ്ങ്. യ ആദ്യോ ഭഗവാൻ പുംസാമീശ്വരോ വൈ ഭവാൻ കില ലോകസ്യ തമസാന്ധസ്യ ചക്ഷുസൂര്യ ഇവോദിത. പത്താമത്തെ ശ്ലോകം. അധമേ ദേവ സമ്മോഹം അപാക്രഷ്ടും സമ്മോഹമപാക്രഷ്ടും ത്വം അർഹസി ത്വമർഹസി യഹ അവഗ്രഹഃ അഹം യോ അവഗ്രഹോഹം മമ ഇതി ഇതി ഏതസ്മിൻ മമേദീത്യേതസ്മിൻ യോജിതഃ ത്വയാ യോജിതസ്ത്വയാ. അധമേ ദേവ സമ്മോഹം അപാക്രഷ്ടും ത്വമർഹസി യോ അവഗ്രഹോഹം മമേദിത്യേതസ്മിൻ യോജിതസ്ത്വയാ. ഹേ ദേവ, അധ അതുകൊണ്ട്, ഏതസ്മിൻ ഈ ദേഹം ഇന്ദ്രിയം ഇവയിലൊക്കെ, അഹം ഇതാണ് ഞാൻ, മമ ഇതെൻ്റെയാണ്, എൻ്റെ കണ്ണ് എൻ്റെ മൂക്ക് എൻ്റെ നാക്ക് എൻ്റെ ദേഹം ഈ മനസ്സ് ഇന്ദ്രിയങ്ങൾ ഇതൊക്കെയാണ് ഞാൻ, ഇതി ഇതി ഇങ്ങനെയൊക്കെയുള്ള, യഹ അവഗ്രഹ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ധരിച്ചു പോയത്, ഈ ബുദ്ധി എന്നാൽ ഇത് ആര് കാരണമാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ധരിക്കുന്നത്, ത്വയാ അങ്ങ് തന്നെ, കാരണം അങ്ങയുടെ ശക്തിസ്വരൂപിണിയായ മായയുടെ പ്രഭാവത്താലാണ് ഞങ്ങളിൽ ഇങ്ങനെയൊരു ചിന്തയുണ്ടായത്. അതുകൊണ്ട് ത്വയായോജിത അങ്ങയാൽ തന്നെയാണ് ഈ മായാബന്ധത്തിൽ ഞങ്ങളൊക്കെ ഇങ്ങനെ യോജിക്കപ്പെട്ടത്. അതുകൊണ്ട് ഇതാര് നീക്കിത്തരണം? മേ സമ്മോഹം അപാക്രഷ്ടും എൻ്റെ ഈ വിഭ്രാന്തിയെ ഇല്ലാതാക്കുവാൻ ത്വം അർഹസി അങ്ങ് തന്നെയാണ് ഉത്തരവാദിത്തപ്പെട്ടയാൾ. അങ്ങയുടെ മായാശക്തി കാരണമാണ് ഞങ്ങൾ ഇങ്ങനെയായത്. അതുകൊണ്ട് തന്നെ ഇത് നീക്കിത്തരുവാൻ അങ്ങയേക്കാളും അർഹനായിട്ടുള്ള മറ്റൊരാൾ ഇല്ല. അത് അങ്ങ് തന്നെ ചെയ്തു തരയണമേ എന്ന് ഇവിടെ അഭ്യർത്ഥിക്കുകയാണ്. അധമേ ദേവ സമ്മോഹമപാക്രഷ്ടും ത്വമർഹസി യോ അവഗ്രഹോഹം മമേദീത്യേതസ്മിൻ യോജിതസ്ത്വയാ. ഇനി ഒരു ശിഷ്യയുടെ ഭാവത്തിൽ തൻ്റെ ഗുരുവായി കാണുന്ന ഗുരു തന്നെയായിരിക്കുന്ന മകന് കപില വാസുദേവന് ശരണാഗതി അടയുകയാണ്. പതിനൊന്നാമത്തെ ശ്ലോകം. തം ത്വാ ഗത അഹം ഗതാഹം ശരണം ശരണ്യം സ്വഭൃത്യ സംസാരതരോഹ കുഠാരം ജിജ്ഞാസയാ അഹം ജിജ്ഞാസയാഹം പ്രകൃതേ പുരുഷസ്യ നമാമി സദ്ധർമ്മവിദാം വരിഷ്ഠം. തം ത്വാ ഗതാഹം ശരണം ശരണ്യം സ്വഭൃത്യ സംസാരതരോഹ കുഠാരം ജിജ്ഞാസയാഹം പ്രകൃതേ പുരുഷസ്യ നമാമി സദ്ധർമ്മവിദാം വരിഷ്ഠം. സ്വഭൃത്യ സംസാരതരോഹോ, ഇങ്ങനെ ഭഗവാൻ നമ്മുടെ
മായാബന്ധത്തെ ബന്ധനത്തെ വിച്ഛേദിക്കണമെങ്കിൽ നമ്മൾ ആരായിരിക്കണം? ഭഗവാന്റെ പ്രിയ ഭക്തരായിരിക്കണം. അങ്ങനെയുള്ള ഭക്തന്മാരുടെയാണ് സ്വഭൃത്യ, അതായത് ഭൃത്യനെ പോലെ ഭഗവാന് വേണ്ടി എന്ത് സേവയും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന, ഭഗവാൻ മാത്രം ശരണം എന്ന് ചിന്തിക്കുന്ന ഭക്തന്മാരുടെ സംസാരതരോഹോ, സംസാരമാകുന്ന വൃക്ഷത്തിൻ്റെ കുഠാരം, ഛേദകനായും ശരണ്യം, അതിനുവേണ്ടി നമുക്ക് ശരണം പ്രാപിക്കാൻ അർഹനായ തം ത്വാ, അങ്ങനെയുള്ള നിൻ തിരുവടിയെ, അഹം ശരണം ഗത, ഞാനിതാ ശരണം പ്രാപിച്ചിരിക്കുന്നു. ഈ ഒരു ഭാവത്തിൽ വേണം നമ്മൾ ആത്മവിദ്യ സ്വീകരിക്കാൻ. ഭഗവത്ഗീതയിൽ ഭഗവാന്റെ തോളിൽ കൈയിട്ട് നടന്ന അർജുനൻ അവസാനം താൻ ശരണാഗതി അടഞ്ഞിരിക്കുന്നു, ശാധിമാം ത്വാം പ്രപന്നം, അതുകൊണ്ട് അങ്ങയിൽ ശരണം പ്രാപിച്ചിരിക്കുന്ന എന്നെ ശാധി വേണ്ട വിധത്തിൽ നയിച്ചാലും ഭഗവാനെ എന്ന് പറഞ്ഞപ്പോഴാണ് ഗീതോപദേശം തുടങ്ങിയത്. ഇതുപോലെ മകനാകട്ടെ, അച്ഛനാകട്ടെ, അമ്മയാകട്ടെ, സുഹൃത്താവട്ടെ, താൻ ശരണാഗതി അടഞ്ഞിരിക്കുന്നു എന്ന ഭാവത്തിൽ ഗുരുവിന് സർവവും സമർപ്പിക്കണം. എന്നിട്ട് പറയുകയാണ്, പ്രകൃതേഹേ പുരുഷസ്യ, ഈ പ്രകൃതിയുടെയും പുരുഷൻ്റെയും ആ ഒരു തത്വത്തെ അറിയാനുള്ള ജിജ്ഞാസയ, ആ അറിവ് നേടാനുള്ള ആഗ്രഹത്താൽ സദ്ധർമ്മവിദാം, സത്തായിട്ടുള്ള ധർമ്മം, സനാതനധർമ്മം, ആ ധർമ്മത്തെ വിദാം, അറിയുന്നവരിൽ വരിഷ്ഠം, ഏറ്റവും പ്രമുഖനായ ഭഗവാനെ അഹം നമാമി, ഞാനിതാ നമസ്കരിക്കുന്നു. അങ്ങയല്ലാതെ എനിക്കിത് പറഞ്ഞു തരുവാൻ യോഗ്യനായ മറ്റൊരാൾ ഇല്ല തന്നെ. അതുകൊണ്ട് ഞാനിതാ ശരണം പ്രാപിക്കുന്നു. എൻ്റെ ഈ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ, അല്ലെങ്കിൽ അജ്ഞാനമാകുന്ന വൃക്ഷത്തെ അങ്ങ് അതിൻ്റെ വേരോടെ പിഴുതെറിഞ്ഞു കളഞ്ഞാലും ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. തം ത്വാഗതാഹം ശരണം ശരണ്യം സ്വഭൃത്യ സംസാരതരോ കുഠാരം ജിജ്ഞാസയാഹം പ്രകൃതേ പുരുഷസ്യ നമാമി സദ്ധർമ്മവിദാം വരിഷ്ഠം. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.